ഹലോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ NK ഗെയിമിംഗ്. ഒക്കെ നമ്മൾ ചാനലിൻ്റെ പേരൊക്കെ മാറ്റി. കുറേ ഡാർക്ക് ഗെയിമർ ഉണ്ട്, അതുകൊണ്ടാണ് പേര് മാറ്റി. നമ്മളിത് ചെയ്യാൻ പോകുന്നത് ലെജൻഡ്സ് വാർസ്ട്രോ ആണ്. ടാർഗറ്റ് ഫീച്ചേഴ്സൊക്കെ റോബ്സൺ ക്യാമ്പലൊക്കെ ഉണ്ട്, ഫെർണാണ്ടോറസും ഉണ്ട്, പിന്നെ കോൾ. ഓക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. എന്നാൽ വാർസ്ട്രോയ്ക്ക് പോവാം. ഓക്കെ, നെക്സ്റ്റ് ആരെങ്കിലും തന്ന ഫസ്റ്റ് ട്രൈ ലെജൻഡ് തന്നാൽ കുഴപ്പമില്ല. ഓക്കെ, ഫസ്റ്റ് ട്രൈ ബേസ് ആണ്. ബേസ് സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഗിവിനസ് ഒരു ബ്ലാക്ക് ബോൾ കിട്ടി, ആവശ്യമില്ല, ഡ്യൂപ്പാണ്. ഇനി എൻ്റെ കയ്യിലുണ്ട്. റിലീസ് ചെയ്യാം കുറച്ച് പ്ലേയേഴ്സിനെ. അറിയാതെ പ്ലെയറിൻ്റെ ഡീറ്റെയിൽസിൽ തട്ടി. എന്നാൽ നെക്സ്റ്റ് ബോക്സ് എന്താ പറയുക, ഒന്ന് ഇതാക്കാം, കൊടുക്കാൻ ബോക്സ് ചെയ്യാം. ഓക്കെ, വീണ്ടും ബേസാണ്. ഓക്കെ, സെക്കൻഡ് ട്രൈയും ബേസാണ്. തേർഡ് ട്രൈക്ക് പോവാം. തേർഡ് ട്രൈ ബേസാണ്, സ്കിപ്പ് ചെയ്യാം. അസർബീനെ കിട്ടി, കുഴപ്പമില്ല. ലോക്കി എന്തായാലും ഇല്ലാത്ത പ്ലെയറാണ്. പിന്നെ ലുക്കാസ് പെക്കറ്റിനെ കിട്ടി. അടുത്ത ട്രൈ പോവാം. അടുത്ത ട്രൈ സൈൻ കൊടുത്തു. ഓക്കെ, വീണ്ടും ബേസാണ്. ഏതൊരു ഡെംബലേറ്റ് ഞാൻ കണ്ടു, ഏതോ പ്ലെയർ. ഓക്കെ, നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത ട്രൈ ബേസാണ്, സ്കിപ്പ് ചെയ്യാം. അടുത്തത് നമ്മൾ ബ്ലാക്ക് ബോളൊന്നുമില്ല, ഒരു ഗോൾഡ് 2 സിൽവറും. അടുത്ത ട്രൈ ഓക്കെ, വീണ്ടും ബേസ്. അവരൊക്കെ കിട്ടി. ട്രൈ ചെയ്യാം. അടുത്ത ട്രൈ സൈന് കൊടുക്കാം. ഓക്കെ, ബേസാണ്, സ്കിപ്പ് ചെയ്തു. ഓക്കെ, ചീനിയറ്റ് കിട്ടി, കുഴപ്പമില്ല. നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത ട്രൈ ബേസാണ്, സ്കിപ്പ് ചെയ്യാം. ഓക്കെ, 3 സിൽവർ കിട്ടി. നമ്മൾ ഏകദേശം 2 ലക്ഷം കൊടുത്തു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഏതൊരു ട്രിക്കാണ്, ഏതോ യൂട്യൂബർ പറഞ്ഞ ഒരു കൈസവൻ എന്നിട്ട് പറഞ്ഞ യൂട്യൂബറിൻ്റെ ട്രിക്കാണ്. നമുക്കൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ട്രിക്കൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് ഇടയ്ക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസം, അതാണ്. ഓക്കെ, ട്രിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയ ഉപകാരമായിരുന്നു അല്ലേ ലെജൻഡിനെ. കോലറിനെ കിട്ടിയ ഒരു അടിപൊളിയാവും. അതൊരു എന്താ പറയുക, അധികം ഒരു ഹെഡിങ്ങും ഫിസിക്കലും മാത്രമുള്ള ലെജൻഡാണ്. പിന്നെ കോലറിൻ്റെ ഹൈറ്റ് എൻ്റെ മൊബൈൽസിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള പ്ലെയറാണെന്ന് തോന്നുന്നു കോലർ. ഓക്കെ, നമുക്ക് ട്രിക്ക് ഏകദേശം നോക്കി ട്രിക്കൊക്കെ ചെയ്തു. നമുക്ക് സൈന് കൊടുക്കാം. ബേസാണ്, സ്കിപ്പ് ചെയ്യാം. 3 സിൽവർ ഒന്ന് കൊണാമി. നമുക്ക് അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത ട്രൈയും സിൽവർ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ട്രൈ സിൽവർ അല്ല, അടുത്ത ട്രൈയും ബേസ്. അടുത്ത ട്രൈ ബേസ് തന്നെയാണ്. കൊണാമി ഒരു ലെജൻഡിനെ തന്നിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു 2.5 ലക്ഷം ചിലവാക്കി, ഇതുവരെയായിട്ട് ഒരു ലെജൻഡിന് കിട്ടിയില്ല. ഓക്കെ, 3 സിൽവർ. അടുത്ത ട്രൈ എടുക്കാം. അടുത്ത ട്രൈ അതും ഓക്കെ, സബിസ്റ്റർ കിട്ടി. ബേസാണ്, സബിസ്റ്റർ കിട്ടി. നമുക്ക് ഇവരായിട്ട് ഒരു ലെജൻഡ് വന്നില്ല കൊണാമി. നമ്മൾ ഏകദേശം 3 ലക്ഷം ചെയ്തു. ഓക്കെ, ലെജൻഡ് കിട്ടി. ലെജൻഡ് കിട്ടി. നമുക്ക് ആരാണാവോ ലെജൻഡ്, ഡ്യൂപ്പ് അല്ലാതെ വേറെ വല്ല പ്ലെയറിനെ തന്നാൽ മതി. ഓക്കെ, റൈറ്റ് ഫൂട്ടറാണ്. ഓക്കെ, പാർജീസൺ എന്നാണ് തോന്നുന്നു. പാർജീസൺ ആണ്. ഓക്കെ, പാർജീസൺ. ഓക്കെ, ഞാൻ എൻ്റെ ഗ്യാസ്പിരീനി ഫോർമേഷൻ യൂസ് ചെയ്യും. അത്യാവശ്യം നല്ല ലെജൻഡാണ്, എനിക്കിഷ്ടമാണ്. എന്നാൽ ആൾഡിനെ കിട്ടി, നമുക്ക് ലോക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ട്രൈ എടുക്കാം. ഒരു ലെജൻഡ് കിട്ടി നമുക്ക് പാർജീസൺ. നെക്സ്റ്റ് ട്രൈ എടുക്കാം. ഓക്കെ, ഇത് ബേസാണ്. ആരിനൊക്കെ കിട്ടി, നമുക്ക് നെക്സ്റ്റ് ട്രൈ എടുക്കാം. അടുത്ത ട്രൈ അതും ബേസാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ട്രൈ എടുക്കാം. നെക്സ്റ്റ് ട്രൈ ബേസ് തന്നെയാണ്, ബേസ്. ഓക്കെ, ഒരു ലെജൻഡ് കിട്ടി, പർച്ചേസും, വേറൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് അടുത്ത ട്രൈ. ഓക്കെ, അടുത്ത ലെജൻഡിന് കിട്ടി. നമുക്ക് വീണ്ടും ആരാവോ. ഓക്കെ, ഗോൾഡ് ബോൾ ആണ്.
കോളാണോ? കോളാണോ സംശയമുണ്ട്. യെസ്, കോളാണ്. ആൻറ്റി കോൾ ടാർഗറ്റാണ്. ആൻറ്റി കോൾ കിട്ടി. യെസ്, ആൻറ്റി കോളിനെ കിട്ടി. ഒരു ടാർഗറ്റാണ്. നല്ല ലെജൻഡ് തന്നെയാണ്. ഇൻസാക്കിക്ക് പകരം ഞാൻ സൂപ്പർ സബ് യൂസ് ചെയ്യും ആൻറ്റി കോളിനെ. നമുക്ക് അടുത്ത ട്രൈ. ഓക്കെ, അത് ബേസാണ്. ഓക്കെ, ഒരു ഗോൾഡ് 2 സിൽവറും കിട്ടി. ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞില്ല. ആ ട്രിക്ക് നമുക്ക് വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം. വെറുതെ ട്രിക്ക് യൂസ് ചെയ്താൽ ചിലപ്പോൾ കിട്ടും. ആ ട്രിക്കിലാണ് മെസ്സിനെ 3 ഐക്കോണിക് നേട്ടിക്ക് ട്രിക്ക് യൂസ് ചെയ്തിട്ട് മെസ്സി, റാഷ്ഫോർഡ്, നെയ്മറിന് കിട്ടിയ പ്രൂഫ് ആയിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. പിന്നെ അടുത്ത ഓക്കെ, നമ്മൾ ട്രിക്ക് യൂസ് ചെയ്യട്ടെ. അല്ല ലെജൻഡിനെ കിട്ടിയാലോ. സ്റ്റീവൻ ജെറാർഡ് ടാർഗറ്റാണ്. സ്റ്റീവൻ ജി പൊളിയല്ലേ. ഓക്കെ, ട്രിക്ക് ചെയ്ത് കഴിഞ്ഞു. നമുക്കിത് സൈനും കൊടുക്കാം. സൈൻ കൊടുത്തു. സൈൻ ഒക്കെ ബേസാണ്. സ്കിപ്പ് ചെയ്യാം. ഓക്കെ, നമ്മൾ 2 പ്രാവശ്യം ട്രിക്ക് യൂസ് ചെയ്ത് 2 സിൽവർ കിട്ടി. പിന്നെ സൈന് കൊടുക്കാം. സൈനിൻ. ഓക്കെ, ബേസ് തന്നെയാണ്. അടുത്ത ട്രൈ. സൈൻ. ഓക്കെ, ബേസാണ്. സ്കിപ്പ് ചെയ്യാം. ഓക്കെ, റബിച്ച് ഇഷ്ടമുള്ളൊരു പ്ലെയറാണ്. അടുത്ത ട്രൈ കൊടുക്കാം. ഓക്കെ, ബേസാണ്. വീണ്ടും സ്കിപ്പ് ചെയ്യാം. സെയിൻറ്റ് മാക്സിമോ അങ്ങനെ എന്തോ ഒരു പ്ലെയർ ആയിരുന്നു. ഓക്കെ, നെക്സ്റ്റ് സൈന് കൊടുക്കാം. ഓക്കെ, വീണ്ടും ബേസ് സ്കിപ്പ്. ഗാബ്രിയൽ പറഞ്ഞ പ്ലെയർ കിട്ടി നമുക്ക്. ഓക്കെ, അടുത്ത ട്രൈ നോക്കാം. വീണ്ടും ബേസാണ്. സ്കിപ്പ് ചെയ്യാം. ഓക്കെ, സാൻചോന് കിട്ടി. എൻ്റെ കയ്യിലുണ്ട്, എന്താ പറയുക, ഫീച്ചേർഡും ഉണ്ട്, ഇതുണ്ട് ബേസ്. അത് കാരണം ക്യാഷില്ല. അടുത്ത ട്രൈയും കൊടുത്തു. അതും ബേസ് കിട്ടി. ഇത് ഫുള്ള് ബേസാണല്ലോ കൂടുതലും. ഓക്കെ, അടുത്ത ട്രൈ. അതും ബേസ്. ഓക്കെ, ഇപ്പോൾ ഒരു 2 ലെജൻഡ് കിട്ടിയിട്ടുള്ളൂ. കോള്, പാർട്ടി സംഘം. ഓക്കെ, നമുക്ക് സൈന് കൊടുക്കാം. നെക്സ്റ്റ് ട്രൈ ആരോ. ഓക്കെ, ലെജൻഡ് കിട്ടി. ലെജൻഡ് നമുക്ക് കിട്ടി. ലെജൻഡ്. ഓക്കെ, ലെജൻഡ് കിട്ടി. ഓക്കെ, റൈറ്റ് ഫൂട്ടറാണ്. റൈറ്റ് ഫൂട്ട് ആരാണ്? ഓ, ഡെൽപിയറാണ്. ഡ്യൂപ്പ് എൻ്റെ കയ്യിലുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ആവും കയറും. ഓ, സ്റ്റീവൻ ജെറാർഡിനെ നമുക്ക് അതിൻ്റെ ഒപ്പം കിട്ടി. ഡെൽപിയറിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് എനിക്ക് എന്താ പറയുക ഒരു ബോക്സ് ഇതിൽ ഒരു ട്രയൽ 2 ലെജൻഡിന് കിട്ടണം. നമുക്ക് അതിലത്തെ ഒരു ലെജൻഡിന് ആവശ്യമുള്ളൂ. ഒരെണ്ണം നമുക്കുണ്ട്. നമുക്ക് അടുത്ത ട്രൈ എടുക്കാം. മറ്റേ ട്രിക്ക് വീണ്ടും യൂസ് ചെയ്ത് നോക്കാം. 3 വർഷം 2 പ്രാവശ്യം വർക്ക് ചെയ്തില്ല. ഇനി കിട്ടുമോ നോക്കാം. ഓക്കെ, പോലറിന് 5 പ്രാവശ്യം തൊടുക. സ്റ്റീവൻ ജെറാർഡിനെ 4 പ്രാവശ്യം തൊടുക. സീക്കോനെ 1 പ്രാവശ്യം തൊടുക. അതാണ് ട്രിക്ക്. വേണ്ടവരൊന്ന് ട്രൈ ചെയ്യുക. ഒരു നല്ല യൂസ്ഫുൾ ട്രിക്കാണെന്ന് തോന്നുന്നു. എനിക്ക് കിട്ടിയിട്ടില്ല. ട്രിക്ക് യൂസ് ചെയ്യാം. നമുക്ക് സ്റ്റീവൻ ജെറാർഡിനെ കിട്ടി. എനിക്ക് ഇഷ്ടമായി. അതും ഡെൽപിയറിൻ്റെ ഒപ്പം. ഞാൻ ലെജൻഡ് ഫുള്ള് ഡെൽപിയർ കണ്ടപ്പോൾ ഫുള്ള് പോയി വിചാരിച്ചു. പക്ഷേ സ്റ്റീവൻ ജെറാർഡിനെ നമുക്ക് കിട്ടി. നമുക്കത് സൈന് കൊടുക്കാം. സൈന് കൊടുത്തു. ഓക്കെ, വീണ്ടും ബേസാണ്. മെൻഡീനെ കിട്ടി. എന്നാൽ ഇത് സൈന് കൊടുക്കാം. ഓക്കെ, സൈന് കൊടുത്തു. ബേസ് 3 കിട്ടി. സിൽവർ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ട്രൈ കൊടുക്കാം. ഓ, അത് അടുത്ത ലെജൻഡ് കിട്ടി. ലെജൻഡിന് ആരാവോ? ലെജൻഡാണ്. ആരാണാവോ? ഓക്കെ, ഓ, പീറ്റർ ചെക്കാണ്. പീറ്റർ ചെക്ക് അടിപൊളി. എനിക്ക് പീറ്റർ ചെക്ക് കിട്ടി. ആ കൂടി ഒരു ലെജൻഡ് ഗോളി ഇല്ല. പീറ്റർ ചെക്ക് കിട്ടി. നമുക്ക് മതി. ഇനി എൻ്റെ മെയിൻ കീപ്പർ പീറ്റർ ചെക്കാവും. ഇനി അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത ട്രൈ നമുക്കിനി കുറച്ച് പ്ലെയറെ റിലീസ് ചെയ്യണം. ഈ പ്ലെയേഴ്സിനൊക്കെ എന്നിട്ട് നമുക്ക് ഇത്രയും ബേസാണ്. നമുക്ക് ഞാൻ പ്ലെയേഴ്സിൽ റിലീസ് ചെയ്തിട്ട് ഇപ്പോൾ വരാം. ഓക്കെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും കുറച്ച് പ്ലെയേഴ്സിനെ റിലീസ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് നമുക്കൊരു 88,000 ഉണ്ട്. അത് ഇച്ചിരി വല്ലതും കിട്ടും. ഓക്കെ, നമ്മൾ ട്രൈ കൊടുത്തു. ബേസാണ്. അടുത്ത ട്രൈ കൊടുക്കാം. അടുത്ത ട്രൈ അതും ബേസാണ്. നമുക്ക് ലാസ്റ്റ് ട്രൈ കൊടുക്കാം. ഓക്കെ, സൈൻ. യെസ്, വീണ്ടും ബേസാണ്.
നമുക്കിനി നമ്മുടെ സൂപ്പർ സ്റ്റാർ ചാലഞ്ചിൽ കിട്ടിയ ലെജൻഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അതുപോലെ നല്ല ലെജൻഡിയും കിട്ടിയാൽ മതി. ഓക്കെ, ആര് കിട്ടിയാലും കുഴപ്പമില്ല. പുയോ സെൻട്രൽ ബാക്ക് സ്ട്രോയ്സിന് കിട്ടിയാൽ കുഴപ്പമില്ല. ക്യാമ്പലോ പുയോളോ അതോ കീപ്പറായിട്ട് കസിലാസിനെ കിട്ടിയാൽ കുഴപ്പമില്ല. നമുക്കൊന്ന് സൈൻ ചെയ്യാം. ഓക്കെ, ഏത് ലെജൻഡിനെയോ കിട്ടുകയാണാവും. ഏത് ലെജൻഡായാലും CB ഡെസ്ട്രോയേഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നോക്കാം. ഓക്കെ, ലെഫ്റ്റ് ഫൂട്ടറാണ്. ലെഫ്റ്റ് ഫൂട്ട്. ഓക്കെ, മുടി കണ്ടിട്ട് മറഡോണ തോന്നുന്നു. യെസ്, മറഡോണയാണ്. കുഴപ്പമില്ല, നല്ല ലെജൻഡാണ്. ഞാൻ എൻ്റെ 4123 യൂസ് ചെയ്യും. ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ബൈ.